ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. എന്റെ ദൈവമേ, ഞാൻ എന്തായി കാണുന്നേ? ജയന്തി, ശരിയാണല്ലോ, ഞാൻ പ്രത്യേകിച്ച് ഇപ്പൊ എന്താ കണ്ടത്? ഫിദ മേഡം, ഇതാണല്ലേ ഫിദ മേഡം പറഞ്ഞ കുട്ടി? നമസ്കാരം മാഡം. നമസ്കാരം. സുഖല്ലേ? ഓ പിന്നെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീ കുറച്ചുകൂടെ നേരത്തെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. മോളിറങ്ങ. ഞാൻ പറഞ്ഞില്ലേ, ഇതാ മോള്. പിന്നെ എല്ലാം ഒരുക്കി ഇട്ടേക്കാ മാഡം. ഞാനും ജയന്തിയും രാവിലെ മുതൽ ഇവിടെ തന്നെ ഉണ്ട്. ജയന്തിയെ, എടി ജയന്തി. കുറെ നേരം യാത്ര ചെയ്തതുകൊണ്ട് മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ എത്തി. ഇതാരാ? എന്റെ ദൈവമേ, ഞാൻ എന്തായി കാണുന്നേ? ജയന്തി, ശരിയാണല്ലോ, ഞാൻ പ്രത്യേകിച്ച് ഇപ്പൊ എന്താ കണ്ടത്? ഫിദ മേഡം, ഇതാണല്ലേ ഫിദ മേഡം പറഞ്ഞ കുട്ടി? രാധിക, ജയന്തി മോൾക്കുള്ള റൂം റെഡിയാക്കിയിട്ടില്ലേ? ശരിയാക്കിയിട്ടുണ്ടോന്നോ? രാവിലെ വന്നൊന്ന് കഴുകി തുടച്ചിട്ടു. ഉച്ചയ്ക്ക് നോക്കിയപ്പോ പൊടിയുണ്ടോന്നൊരു സംശയം. വീണ്ടും ഞാൻ തുടച്ചു. ഇപ്പൊ ഞാൻ വീണ്ടും തുടച്ചോണ്ടിരിക്കായിരുന്നു. നമ്മുടെ കൊച്ചല്ലേ മേഡം. മോളെ, രാമചന്ദ്രനും ജയന്തിയും കുറെ കാലമായിട്ട് ഇവിടെ ഉണ്ട്. വിശദമായിട്ട് നമുക്ക് പിന്നെ പരിചയപ്പെടാം. ജയന്തി, മോൾക്ക് മുറി ഒന്ന് കാണിച്ചു കൊടുക്ക. മോളെ, മോള് ചെന്ന് കുറച്ചു നേരം വിശ്രമിക്ക. ഞാൻ ഇവരോടൊന്ന് സംസാരിക്കട്ടെ. വാ മോളെ, വാ. വായോ. എന്റെ പൊന്നു മാഡം, മോള് മാഡത്തിന്റെ അതേ കണക്കിരിക്കുന്നു പറഞ്ഞപ്പം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ജയന്തി മോളോട് എന്തെങ്കിലും പറയൂ? അതൊക്കെ വേണ്ട പോലെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. മാഡം പേടിക്കുകയേ വേണ്ട. വാ മോളെ. നോക്കിയ മോളെ, എല്ലാം നന്നായിട്ടില്ലേ? എന്തെങ്കിലും വേണമെങ്കിൽ മോള് ജയന്തി ചേച്ചിയോട് പറഞ്ഞാ മതി. അല്ല, മോള് ജയന്തി ചേച്ചി എന്നാണോ വിളിക്കുന്നേ? ജയന്തി ചേച്ചിന്നോ അമ്മായിന്നോ കുഞ്ഞമ്മാന്നോ എന്ത് വേണമെങ്കിലും മോള് വിളിച്ചോ. ഫിദ മേഡത്തിന്റെ മോളല്ലേ? എന്നാലും ഈ ദൈവത്തിന്റെ ഒരു കാര്യേ. എന്നാൽ ഈ കൊച്ചിന്റെ മുഖം കാണുമ്പോഴാ എനിക്ക്. ജയന്തി, ജയന്തി. ചേച്ചി ഇപ്പൊ വരാട്ടോ മോളെ. ഈ രാമേട്ട ഇങ്ങനെ തന്നെയാ. വിളിയെന്ന് പറഞ്ഞാ വിളിയോട് വിളിയാ. ചെലപ്പൊക്കെ ഉറക്കത്തിന്ന് വിളിക്കും, ജയന്തി ജയന്തിന്ന്. ഞാൻ പോയിട്ട് വരാവേ. നീ ആ കൊച്ചിനോട് ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞോ? അതിനാവശ്യമുള്ളത് പറയാൻ നിങ്ങൾ സമയം തന്നോ? അപ്പോഴത്തേക്ക് നിങ്ങൾ വിളിച്ചില്ല. എന്നാലും എന്റെ ശ്യാമ മേഡം, ഇതെന്തൊരു വേഷ, എന്തൊരു പേരാ, ഫിദയോ കൊതയോ? ജയന്തി, ഫോൺ ചെയ്തപ്പോ കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞില്ലേ? തൽക്കാലം ഈ വേഷത്തിൽ എനിക്ക് മോളുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും അവൾ എന്നെ തിരിച്ചറിയരുത്. രാമചന്ദ്രനും ജയന്തിയും ആ കാര്യം പ്രത്യേകം സൂക്ഷിക്കണം. ഓ എടി, നിന്നോടാ. നീ ആവശ്യമില്ലാതെ കൊച്ചിനോട് സംസാരിക്കാൻ നിൽക്കല്ലേ.
ഞാൻ സംസാരിക്കുന്നൊന്നുമില്ല രാമേട്ടാ. പക്ഷെ എന്നാലും എന്റെ ദൈവമേ, ദൈവം ഇങ്ങനൊരു അമ്മയും മോളി സൃഷ്ടിക്കുവോ? ഷോ, എന്നാലും ചെറിയൊരു മാറ്റെങ്കിലും വേണ്ടേ? ഇതാണെങ്കി അതുമില്ല. ജയന്തി, അവളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ അമ്പരപ്പോ ആശ്ചര്യമൊന്നും കാണിക്കല്ലേ. അവള് നല്ല ബുദ്ധിയുള്ള കുട്ടിയാ. അത് പിന്നെ ബുദ്ധിയില്ലാതിരിക്കും. ശ്യാമ മേഡത്തിന്റെ അല്ലേ മോള്. യ്യോ, ഷോ, ഞാൻ എന്തിനപ്പ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? അത് രാധിക, ഇത് ഫിദ മേഡം. അത് രാധിക, ഇത് ഫിദ മേഡം. മതി. അത് ഷോ, എന്റെ ഭാഗത്തുനിന്ന് ഇനി ഒരു തെറ്റും പറ്റില്ല. ആ, എങ്ങാനും തെറ്റിച്ചാല് നിന്നെ ആ കാര്യം കൊണ്ടു ഞാൻ മുക്കും കേട്ടല്ലോ. നടക്കാൻ കൊടു. മേഡം വരും. ഭഗവാനെ, എന്തുകൊണ്ടാ തിന്മ ചെയ്യുന്നവർ ഇത്രയധികം വളരുന്നത്? ഐശ്വര്യ പോലൊരാളെ എന്തുകൊണ്ടാ തടയാൻ കഴിയാത്ത? തെറ്റ് ചെയ്യുന്നവര് പന പോലെ വളരുകയും നന്മ മനസ്സിലുള്ളവര് പേടിച്ചു നിൽക്കുകയും ചെയ്യുമ്പോ അങ്ങത് കണ്ട് രസിക്കുകയാണോ? എന്റെ മോളിപ്പോ എന്റെ കൂടെയുണ്ട്. ഇത്രയും കാലം ഞാൻ അടുക്കി വെച്ച സ്നേഹവും വാത്സല്യവും എല്ലാം എനിക്ക് അവൾക്ക് കൊടുക്കണം. ഇനി ഐശ്വര്യക്കൊരു തിരിച്ചു വരവുണ്ടാവരുത്. എന്റെ മോൾക്ക് ഭീഷണിയായി ഒരിക്കലും അവള് വരാൻ പാടില്ല. എന്റെ കുഞ്ഞിനെ കാത്തോണേ. ഇന്നു മുഴുവൻ നീ ഒന്നും കഴിച്ചിട്ടില്ല. മുത്തശ്ശി ഭക്ഷണം എടുത്തു വയ്ക്കാം, മോൻ വന്ന് കഴിക്കും. എനിക്ക് വേണ്ട മുത്തശ്ശി. മുത്തശ്ശി പോയി കഴിച്ചോ. നീ ഇവിടെ കഴിക്കാതിരിക്കുമ്പോ എനിക്ക് നന്നായിട്ട് ഭക്ഷണം ഇറങ്ങുമല്ലോ. നീ അവളെ കാത്തിരിക്കല്ലേടാ. അവളോടൊപ്പം ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? അതിന് ജീവൻ നിലനിർത്തണ്ടേടാ. ചാവുവാണെങ്കിൽ ചാവട്ടെ മുത്തശ്ശി. എങ്ങനെയായിരുന്നു തീർന്നാലും നല്ലത് അതല്ലേ? എന്നാ ശരി, ഞാൻ എല്ലാ ഭക്ഷണവും എടുത്തു വയ്ക്കാം. മുത്തശ്ശിയോട് പോയി കഴിക്കാൻ പറഞ്ഞല്ലേ മുത്തശ്ശി. നിനക്ക് ചാവാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നാ പിന്നെ ഞാൻ എന്തിനാ അതിന് മടിക്കുന്നേ? വേണ്ട വേണ്ട, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. മുത്തശ്ശി പട്ടിണി കിടക്കുന്നതേ എനിക്ക് സഹിക്കാൻ പറ്റില്ല. വാ.